കേരളത്തിലേക്ക് വരുന്ന അല്ലെങ്കിൽ കേരളത്തിലേക്ക് വരാനിരിക്കുന്ന വ്യവസായങ്ങളെല്ലാം മുടക്കാൻ വേണ്ടിയുള്ള കോൺട്രാക്റ്റ് എടുത്തിരിക്കുകയാണോ നിങ്ങൾ, അതോ നിങ്ങളുടെ മാധ്യമ സ്ഥാപനം? ഇങ്ങനൊരു ചോദ്യം ചോദിക്കുന്നത് വ്യവസായ വകുപ്പ് മന്ത്രി പി രാജീവാണ്. ചോദിക്കുന്നത് മലയാള മനോരമയാണ്, മനോരമയുടെ ലേഖകനോടാണ്. ആ ചോദ്യം ചോദിക്കേണ്ട രീതിയിൽ വ്യക്തമായിട്ട് തന്നെ പി രാജു ചോദിക്കുന്നുണ്ട്. വളരെ ശുഭനായിട്ടാണ് ചില സമയങ്ങളിൽ അദ്ദേഹം മറുപടി പറയുന്നത്. പക്ഷേ എന്നാൽ പോലും വ്യക്തമായിട്ടും കൃത്യമായിട്ടുമാണ് അദ്ദേഹത്തിൻ്റെ മറുപടികൾ, അദ്ദേഹത്തിൻ്റെ ചോദ്യവും ആ മറുപടിയും നമുക്കൊന്ന് കേൾക്കാം. അല്ല, നിങ്ങളല്ലേ എഴുതിക്കൊണ്ടിരിക്കുന്നത്? നിങ്ങൾ ഏത് മാധ്യമം? ഏത് മാധ്യമം? മനോരമയാണ് കേരളത്തിലെ ഈ കഴിഞ്ഞ വന്നതിന് ശേഷം ഇപ്പോൾ ലക്ഷണമൊത്ത കള്ളം എഴുതിയില്ലേ നിങ്ങൾ? നിങ്ങൾ ചോദ്യവും ഉത്തരവും നിങ്ങൾ പറയേണ്ട കാര്യമില്ലല്ലോ. നിങ്ങളിപ്പോൾ എഴുതിക്കൊണ്ടിരിക്കുന്നുണ്ടല്ലോ. നിങ്ങൾ ഏത് അന്വേഷണം നടത്തിയിട്ട് എഴുതിയേ? KSIDC അന്വേഷണം KSIDC നടത്തും. അവർ ആവശ്യമായത് അന്വേഷിക്കും. മനോരമ പറയുന്നത് KSIDC അന്വേഷിക്കേണ്ട കാര്യമില്ല. എന്തെങ്കിലും യുക്തിസഹമായി എന്തെങ്കിലും കാര്യം ചോദിക്കുന്നുണ്ടോ? ഏതെങ്കിലും യുക്തിസഹമായ കാര്യം നിങ്ങൾ ചോദിക്കുക? ഞാൻ പത്രസമ്മേളനത്തിൽ എല്ലാ രേഖകളും വെച്ചിട്ട് നിയമസഭയിൽ കാണിച്ചില്ലേ? അതൊരു വിവാദങ്ങൾ പെടുമ്പോഴാണോ വിവാദങ്ങൾ പെടുത്തുകയാണോന്ന് അറിയില്ല. കാരണം 1999 മുതൽ 2015 16 വർഷം TK Nair എൻ്റെ ചെയർമാൻ, പ്രധാനമന്ത്രിയുടെ പ്രിൻസിപ്പൽ സെക്രട്ടറി ആയിരുന്ന ആളാണ്. അതിനുശേഷം വളരെ റെപ്യൂട്ടഡായ പേഴ്സണാലിറ്റീസാണ് അതിനെ നയിച്ചിരിക്കുന്നത്. അപ്പം നിങ്ങൾ ചില മാധ്യമ പ്രവർത്തകർ ചോദിക്കുന്നുണ്ട്, അല്ല KSIDC അന്വേഷണം സ്വാഗതം ചെയ്തുകൂടെ എന്തിനാ ഭയക്കുന്നത്? നമുക്ക് ഭയം ഉണ്ടായിട്ടില്ല. ഇപ്പോൾ SFI ഒരു അന്വേഷണം നടക്കുന്നു എന്ന് വന്നാൽ സ്വാഭാവികമായിട്ട് ഒരു ബാങ്കും പിന്നെ KSIDC ആ കാലയളവിൽ പൈസ കൊടുക്കില്ല. KSIDC ആണ് ഈ സപ്പോർട്ടെല്ലാം ചെയ്യുന്നത്. എന്ന് വെച്ചാൽ ഇത് നടക്കുന്നവരെ വ്യവസായ മേഖല പാരലൈസ് ചെയ്യാന്നുള്ളത് മാത്രമേ ഉള്ളൂ. ഇപ്പോൾ ഇവിടെ അവാർഡ് കിട്ടിയ ലൈഫ് ടൈം അച്ചീവ്മെൻ്റ് അവാർഡ് OEN പമ്മേല, അവരെത്രയോ കാലം മുമ്പ് തുടങ്ങിയത് അന്ന് KSIDC ആണ് പ്രൊമോട്ടർ. അപ്പോളോ ടയർസ് KSIDC ആണ്. നമ്മളിനിയിപ്പോൾ ഏതെങ്കിലും സ്ഥാപനത്തിൽ ഇനി ഇതുപോലെ പ്രശ്നം വന്നാൽ നേരെ KSIDC വന്നാൽ KSIDC പിന്നെ ഓഹരി എടുക്കാൻ പറ്റുമോ? അപ്പോൾ അത് കേരളത്തിലെ ഇൻഡസ്ട്രിയലൈസേഷന് എതിരായിട്ടുള്ള സമീപനമാണ്. ഇപ്പോൾ നിങ്ങൾ എന്തിനാണ് ഭയപ്പെടുന്നത്? സ്വാഗതം ചെയ്തുകൂടെന്ന് ചോദിക്കുന്ന ആളുകൾ ഈ അന്വേഷണം നടക്കുന്ന കാലയളവ് വരെ KSIDC എല്ലാ സ്ഥാപനങ്ങളിലും കിട്ടിക്കൊണ്ടിരിക്കുന്ന വായ്പകളെല്ലാം ഞങ്ങൾ ഉറപ്പ് നൽകുന്നു എന്ന് പറഞ്ഞാൽ കുഴപ്പമില്ല. എനിക്ക് എൻ്റെ അറിവില്ല, അതൊക്കെ അവർ സ്വതന്ത്രമായിട്ട് പ്രവർത്തിക്കുന്നത്. അല്ല, അങ്ങനെ എല്ലാത്തിനും മാറിയിരിക്കാം. ഇപ്പോൾ നാളെ ഏത് കമ്പനിയിലും വരാമല്ലോ, എന്താ ഗുഡ് വിൽ? ഇപ്പം നിങ്ങൾ പറഞ്ഞല്ലോ ഇങ്ങനെ ആദ്യത്തെ വാചകം എന്തായിരുന്നു നിങ്ങളുടെ ചോദ്യത്തിൻ്റെ? അല്ല, അതിന് മുമ്പൊരു ഇപ്പം ഈ ചോദ്യത്തിൻ്റെ തുടക്കത്തിൻ്റെ വാചകം എന്തായിരുന്നു? ഇതിങ്ങനെ ഷെയ്ഡി ആയിട്ട് നിൽക്കുന്നു. എന്താ ഷെയ്ഡി ആയിട്ട് നിൽക്കണേ? അല്ല, അത് കുഴൽനാടൻ ചോദിച്ചായിട്ട് നിങ്ങൾ ചോദിക്കണു. ഒന്നും ചെയ്യാത്തതിനത്ര കൊടുത്ത് മാധ്യമ പ്രവർത്തകർ, അപ്പോൾ സാധാരണഗതി ഞാനും 10-15 കൊല്ലം മാധ്യമ പ്രവർത്തനം നടത്തിയ ആളാണല്ലോ. അപ്പോൾ അടുത്ത ചോദ്യം എന്തായിരിക്കും? അപ്പോൾ നിങ്ങളാണല്ലോ ഇതെല്ലാം കൊടുത്തേ എന്ന് ചോദിക്കണ്ടേ? ഏത് സ്ഥാപനത്തിലാണ്? അതെന്റെ ഉത്തരവാദിത്തമല്ല. അപ്പൊ എന്താ നമ്മൾ ചെയ്യണ്ടേ? അല്ല, അപ്പൊ എന്താ ഞങ്ങൾ ചെയ്യണ്ടേ? അതെ, ഇത് വെച്ച് 1991 UDFന്റെ കാലത്താണ് KSIDC ഷെയർ എടുത്തത് അല്ലേ? നിങ്ങൾ പറയുന്നതനുസരിച്ചാണ് ഞങ്ങൾ ഇതിന്നെല്ലാം ഷെയർ പിൻവലിക്കുന്നത് കേട്ടത്. എന്നിട്ട് ഞങ്ങൾ ഇതൊന്നും നിങ്ങൾ പത്രക്കാരെ എഴുതുന്നതുകൊണ്ട് അല്ലെങ്കിൽ ഇങ്ങനെ ആരോപണം ഉന്നയിക്കുന്നതുകൊണ്ട് KSIDC ഇനി ഒരു സ്ഥലത്ത് ഷെയർ എടുക്കില്ല എന്ന് തീരുമാനിക്കണം. KSIDC ആർക്കും വായ്പ കൊടുക്കില്ല എന്ന് തീരുമാനം. വായ്പ കൊടുക്കുന്നതിന് ഞങ്ങൾ പലതരത്തിലാണ് കൊടുക്കുന്നത്. ചിലത് ഇപ്പോൾ സ്റ്റാർട്ടപ്പുകൾക്ക് വേറെ കൊടുക്കുന്നുണ്ട്,
എന്ന് വെച്ചാൽ കേരളത്തിൽ വ്യവസായം നടത്താതിരിക്കണം. എന്നിട്ട് നിങ്ങൾ തന്നെ എഴുതണം, കുട്ടികളൊക്കെ പോകണു ഈ വ്യവസായം എന്താ വരാത്തത്, നിങ്ങൾ തന്നെ എഴുതിക്കൊണ്ടിരിക്കണം. അല്ല നിങ്ങൾ സൊല്യൂഷൻ പറഞ്ഞോ, നിങ്ങളുടെ ചോദ്യം അല്ല എന്താ വേണ്ടതെന്ന് പറഞ്ഞു. അതൊക്കെ വ്യവസായ വകുപ്പല്ല, അതൊക്കെ കെ എസ് ഐ ടി സി അന്വേഷിക്കും. നിങ്ങൾ പറഞ്ഞത് കെ എസ് ഐ ടി സി ആയിരുന്നു മാറിക്കൂടാ, അപ്പൊ എല്ലാ വ്യവസായത്തിൽ നിന്നും മാറില്ലേ, എല്ലാ യൂണിറ്റിൽ നിന്നും മാറണ്ടേ? ഞങ്ങൾ 255 കെ എസ് ഐ ടി സി ഇൻവെസ്റ്റ്, കുറെ പൊളിഞ്ഞു പോയിട്ടുണ്ട്. എന്നിട്ട് തുടങ്ങുമ്പോൾ ഇപ്പൊ സ്റ്റാർട്ടപ്പ് ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ട്, പൊളിഞ്ഞു പോകുന്നുണ്ട്. പല ഗവൺമെന്റിന്റെ കാലത്തല്ലേ, അങ്ങനെയൊക്കെയല്ല. ഇപ്പൊ നിങ്ങൾ നോക്കിപ്പോ ഇന്ന് ഒറീസ നോക്ക്, ഫുൾ ഫ്രീ കൊടുക്കുന്നത്. ഇപ്പോ ലാൻഡിന് 15 acre എക്സംഷൻ നടത്തണം, അത് എല്ലാ വ്യവസായ സംഘടനകളും ആവശ്യമായിരുന്നു. ആ ആവശ്യം വെച്ചിട്ടാണ് കേരളത്തിൽ മാത്രമുള്ളൂ അത്. അതിന് ഗവൺമെന്റ് ക്യാബിനറ്റിന്റെ കമ്മിറ്റി വെച്ച് തീരുമാനമെടുത്തു. ഇപ്പോൾ അത് അടുത്ത് വിവാദമാക്കി കൊണ്ടുവന്നു. ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെന്റ് കിഫ്ബി അതിനെ വിവാദത്തിലാക്കി. കേരളത്തിലെ ഏറ്റവും മികച്ച പൊതുമേഖലാ സ്ഥാപനം കെ എം എം എൽ അതിനെ നിങ്ങൾ ഇങ്ങനെ എഴുതി വിവാദത്തിലാക്കി. ഇവിടെ ഒന്നും വേണ്ടേ? അല്ല നിങ്ങൾ പറഞ്ഞു ഒന്നും വേണ്ടേ? നിങ്ങളൊന്ന് അന്വേഷിക്കുക, ഇതിന് ഇതാ വസ്തുത, നിങ്ങൾ അന്വേഷിക്കുക. അല്ല നിങ്ങളല്ലേ എഴുതിക്കൊണ്ടിരിക്കുന്നത്? നിങ്ങൾ ഏത് മാധ്യമ, ഏത് മാധ്യമ? മനോരമയാണ് കേരളത്തിലെ ഈ കഴിഞ്ഞ ഞാൻ വന്നതിന് ശേഷം ഇപ്പോൾ ലക്ഷണമൊത്ത കള്ളം എഴുതിയില്ലേ? നിങ്ങൾ ലക്ഷണമൊത്ത കള്ളം എഴുതിയില്ലേ? സംരംഭ ലോകത്തേതെങ്കിലും ഒരു മാധ്യമം അത് പ്രവർത്തിക്കുന്ന, അതിൻ്റെ കാശ് കൊടുത്ത് പത്രം വാങ്ങിക്കുന്ന ജനങ്ങളുള്ള നാട്ടിൽ വ്യവസായം വന്നിട്ടില്ലെന്ന് സ്ഥാപിക്കുക, തെരഞ്ഞെടുപ്പിൻ്റെ പ്രീ പോളും എക്സിറ്റ് പോളും നടത്തുന്ന പോലെ കേന്ദ്രങ്ങളിൽ നിങ്ങൾ പത്രപ്രവർത്തന വിദ്യാർത്ഥി എന്ന നിലയിൽ ലോകമാധ്യമ ചരിത്രത്തിൽ അങ്ങനെ ഒരു പത്രം ഒരു നാടിനെതിരെ ഒരു ആക്രമണം നടത്തിയിട്ടുണ്ടോ? ഞാൻ കൃത്യമായ ഉത്തരവാണ് പറയുന്നത്. നിങ്ങൾ അല്ല, ഞാൻ കൃത്യ ഉത്തരം പറയാം. നിങ്ങൾ പോയിന്റ് ആയിട്ട് ചോദ്യം ചോദിച്ചോ. നിങ്ങൾ തുടർച്ചയായിട്ട് നുണകൾ എഴുതിക്കൊണ്ടിരിക്കുന്നു. നിങ്ങൾ ആദ്യം മനസ്സിലാക്കേണ്ടത്, അപ്പോൾ നിങ്ങളുടെ ആഗ്രഹം എന്താ? ഈ അന്വേഷണം ഇങ്ങനെ തന്നെ പോകണം കെ എസ് ഐ ഡി സിക്ക് വരെ. മനോരമ ഉറപ്പ് നൽകിക്കോ, കെ എസ് ഐ ഡി സിക്ക് എല്ലാ ബാങ്കിൽ നിന്ന് അന്വേഷണം ഉണ്ടെങ്കിലും ലോണുകളെല്ലാം കിട്ടുകയും 8-9 അന്വേഷണം നടക്കുന്നത് വരെ കേരളത്തിലെ സ്റ്റാർട്ടപ്പ്, കേരളത്തിലെ സാധാരണ സംരംഭങ്ങൾ, കേരളത്തിലെ ഇടത്തരം സംരംഭങ്ങൾ, അവരെയൊക്കെ സഹായിക്കാൻ പറ്റുന്ന സംവിധാനം നിങ്ങൾക്ക് ഉറപ്പുവരാൻ പറ്റുമോ? അല്ല ഞാൻ ചോദിക്കും, എസ് എഫ് ഐ അന്വേഷണമാണെങ്കിൽ, എസ് എഫ് ഐ അന്വേഷണമാണെങ്കിൽ ഈ ബാങ്കുകൾ ആ കമ്പനിക്ക് പൈസ കൊടുക്കും? അല്ല ഞാൻ അദ്ദേഹത്തിന് ക്ലിയർ ആയിട്ട് അല്ല ഞാൻ ചോദിക്കുന്ന ചോദ്യം, നിയമമൊക്കെ എനിക്ക് അറിയാമല്ലോ, ഇത്ര ചോദ്യമുള്ളൂ. അന്വേഷണം നടന്നു, അപ്പോൾ കെ എസ് ഐ ഡി സി പോയി കണ്ടസ്റ്റ് ചെയ്യും. ഡേ ടു ഡേ പ്രവർത്തനങ്ങളിൽ 10% 12% ഓഹരി ഉണ്ടെങ്കിൽ അതിന് പരിമിതിയുണ്ട്, റൊട്ടീൻ വർക്കിനകത്ത് അവർ വരില്ല. നിങ്ങളിപ്പോൾ ചെയ്യുമ്പോൾ ഞാൻ പറയാം, സംരംഭക വർഷം നിങ്ങൾ എഴുതി, കെ എം എം എൽ അനാവശ്യമായ കാര്യങ്ങൾ എഴുതിക്കൊണ്ടിരിക്കുന്നു, ഇപ്പോൾ കെ എസ് ഐ ഡി സി എഴുതിക്കൊണ്ടിരിക്കുന്നു, കിഫ്ബി എഴുതിക്കൊണ്ടിരിക്കുന്നു, ഇതെല്ലാം ഇപ്പോൾ എല്ലാം കൂട്ടി തുടങ്ങി എന്ന് പറഞ്ഞ് നിങ്ങൾ എഴുതി. പിറ്റേ ദിവസം ഞാൻ പത്രസമ്മേളനം നടത്തി, നേരത്തെ പത്രസമ്മേളനത്തിൽ പറഞ്ഞ കാര്യം നടത്തി, അപ്പോൾ ഞാൻ നിങ്ങൾ അവസാനിപ്പിച്ചു. നാട്ടിൽ ചെറുപ്പക്കാർക്ക് ജോലി വേണ്ടേ? ഇപ്പോൾ കിൻഫ്ര ഇപ്പോൾ അവിടെ വെള്ളം തടയും, നിങ്ങൾ എഴുതിക്കൊണ്ടിരിക്കുന്നു. യു ഡി എഫിൻ്റെ കാലത്താണ് പദ്ധതി ഉണ്ടാക്കിയത്. അപ്പോൾ കിൻഫ്ര വേണ്ട, കെ എസ് ഐ ഡി സി വേണ്ട, കിഫ്ബി വേണ്ട, ഇവിടെ ഒരു വ്യവസായവും വേണ്ട. എന്നിട്ട് നിങ്ങൾ തന്നെ എഴുതും, എവിടെ വ്യവസായം? ഒന്നല്ലോ, നിങ്ങൾ 16 ചോദ്യം ചോദിച്ചല്ലോ. ആവശ്യം വരുമ്പോൾ അവൾ അന്വേഷിക്കും, ഇപ്പൊ അന്വേഷണം നടക്കുന്നുണ്ടല്ലോ. നിങ്ങൾ ചോദ്യം ഉത്തരവ് നിങ്ങൾ പറയേണ്ട കാര്യമില്ലല്ലോ. നിങ്ങൾക്ക് നിങ്ങളിപ്പോൾ എഴുതിക്കൊണ്ടിരിക്കുന്നുണ്ടല്ലോ, നിങ്ങൾ ഏത് അന്വേഷണം നടത്തിയിട്ട് എഴുതിയെ? അല്ല ഞാൻ മറുപടിയാണല്ലോ പറയണത്, കെ എസ് ഐ ഡി സി അന്വേഷണം കെ എസ് ഐ ഡി സി നടത്തും, അവർ ആവശ്യമായത് അന്വേഷിക്കും. മനോരമ പറയുന്നത് കെ എസ് ഐ ഡി സി അന്വേഷിക്കേണ്ട കാര്യമില്ല, അത് അവർ അന്വേഷിക്കുന്നത് അന്വേഷിച്ചോളും. ഞാൻ പറഞ്ഞല്ലോ, ഇപ്പോൾ ടി കെ നായരെ പോലെ ഇത്രയും കാലം നയിച്ചൊരു സ്ഥാപനമല്ലേ കേരളത്തിൻ്റെ വ്യവസായ ചരിത്രത്തിൽ കെ എസ് ഐ ഡി സി എടുക്കുന്ന പങ്കെന്താ? മനോരമ ഒരു പരമ്പര ചെയ്യാൻ പറ്റുമോ? ഈ കഴിഞ്ഞ 30 കെ എസ് ഐ ഡി സി ഇത്രയും കാലമായി കേരളത്തിൽ എത്ര സംരംഭങ്ങൾക്ക് പിന്തുണ നൽകി, എങ്ങനെ വളർന്നു, ഒരു പോസിറ്റീവായിട്ട് നിങ്ങളൊരു പരമ്പര ചെയ്യേ. നാട്ടിലെ ചെറുപ്പക്കാർക്ക് ജോലി വേണ്ടേ? ഈ വിവാദങ്ങളും സെൻസേഷണലിസം മാത്രം മതിയോ?
എന്തെങ്കിലും യുക്തിവസകമായ എന്തെങ്കിലും കാര്യം ചോദിക്കുന്നുണ്ടോ? ഏതെങ്കിലും യുക്തിസഹമായ കാര്യം നിങ്ങൾ ചോദിക്കുക. ഞാൻ പത്രസമ്മേളനത്തിൽ എല്ലാ രേഖകളും വെച്ചിട്ട് നിയമസഭയിൽ കാണിച്ചില്ലേ? ഇല്ലേ? കോടതിയല്ലോ, കോടതി ചോദിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ, അത് കഴിയട്ടെ. ഞാൻ പറഞ്ഞത് നമ്മുടെ പ്രശ്നത്തിലുള്ളൂ. ഈ ചോദ്യം നിങ്ങൾ ചോദിക്കുന്നു, എന്തിനാണ് ഭയപ്പെടുന്നത്? അത് ഈ എസ് എഫ് ഐ അന്വേഷണം നടന്നാൽ സാധാരണഗതിയിൽ പിന്നെ ഒരു സ്ഥാപനങ്ങളും അതിന് ബാങ്കും പണം കൊടുക്കില്ല. അന്വേഷണം തീർന്നിട്ട് ഒരു കുറ്റവും ചെയ്തില്ല എന്ന് 10 കൊല്ലം കൊണ്ട് കണ്ടെത്തിയാൽ ഈ 10 കൊല്ലത്തിനുള്ളിൽ കേരളത്തിൽ വ്യവസായ രംഗം ഇല്ലാതായി. അത് ആഗ്രഹിക്കുന്ന ആരോ ഉണ്ട്, അത്രേ ഉള്ളൂ.